ഷിങ്കു റെസിപ്പിയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നൊരു പലഹാരം എന്ന് പറയുന്നത് മംഗലാപുരം ഒരു ബൺസാണ്. അതിനാവശ്യത്തിനുള്ള സാധനം 5 പാളാന്തോടൻ പഴം, 1/2 കിലോ മൈദ, 1/2 കപ്പ് തൈര്, 5 സ്പൂൺ പഞ്ചസാര, 1/4 സ്പൂണ് ബേക്കിംഗ് സോഡ, 1/2 സ്പൂണ് ഉപ്പ്, 1 സ്പൂണ് ജീരകം. ഇനി ഇത് മിക്സ് ചെയ്യാൻ പോകും. അപ്പം നമ്മുടെ ചെറിയ പഴം പൊളിച്ചിട്ടു, അതിൻ്റെ കൂടെ പഞ്ചസാര ഇട്ടു, ഉപ്പിട്ടു, ജീരകം ഇട്ടു. ഇതൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ പഴവും ജീരകവും എല്ലാം മിക്സ് ആയിട്ടുണ്ട്, പഞ്ചസാരയൊക്കെ മിക്സ് ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിനകത്ത് തൈര് ഒഴിക്കാൻ പോകും. അത് കഴിഞ്ഞ് ബേക്കിംഗ് സോഡ. അതിന് ഇത് മിക്സ് ചെയ്യാം. ഇതെല്ലാം മിക്സ് ആയിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ ഇനി മൈദ ഇട്ട് നല്ലോണം കുഴയ്ക്കണം. നല്ല വെള്ളം വേണ്ട. ഇതിൻ്റെ വെള്ളത്തിനകത്ത് വേണം ഇത് കുഴച്ചെടുക്കാൻ. ഒരു തുള്ളി വെള്ളവും വേണ്ട. ഒരു തുള്ളി വെള്ളം പോലും ഒഴിച്ചിട്ടില്ല. ഇതിനി 8-10 മണിക്കൂർ ഇനി ഇരിക്കണം. ഇത് എന്തെങ്കിലും ഇത് നല്ല സോഫ്റ്റ് ആവത്തുള്ളൂ. നല്ലോണം കുഴച്ച് അടച്ച് മൂടി വെക്കണം. 8-10 മണിക്കൂർ ഇരിക്കണം. 10 മണിക്കൂർ ഇരുന്നതിന് ശേഷം ഇതെടുക്കാവും. അപ്പോൾ നമ്മുടെ ബൺസിൻ്റെ മാവെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി സ്വല്പം എണ്ണ തടവി, നല്ലപോലെ എണ്ണ സൈഡിലെല്ലാം തടവിയിട്ട് അടച്ച് വെക്കുക. 8-10 മണിക്കൂർ വേണം. 8 അല്ലെങ്കിൽ 10 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുക. ഇത് മംഗലാപുരത്തുകാരാ ഇതിന് ബൺസ് എന്ന് പേരിട്ടത്. പക്ഷേ ഗോവക്കാരും ബൺസ് എന്നാണ് പറയുന്നത്. പക്ഷേ ഇവിടുത്തെ ബൺസ് എന്തോന്ന് എനിക്കറിയത്തില്ല. അതിൽ ബന്ന് പോലുള്ള ആയിരിക്കും, നമുക്കറിയത്തില്ല. പക്ഷേ ഗോവയിലൊക്കെ ഇതിന് ബൺസ് എന്ന് തന്നെ പറയുന്നത്. നല്ലൊരു ഫേവറേറ്റ് പലഹാരമായി. എല്ലാവരും ഇത് ഉണ്ടാക്കി കഴിക്കുകയും ചെയ്യും. ടേസ്റ്റ് കൊണ്ട് മധുരം കൊണ്ട് കുട്ടികൾക്ക് ഏറ്റവും ഇഷ്ടം, മുതിർന്നവർക്കും കഴിക്കാം. അപ്പോൾ ഇത് 10 മണിക്കൂർ റെസ്റ്റ് ചെയ്ത് വെക്കുക. ഇനി അത് കഴിഞ്ഞതിന് ശേഷം കാണിക്കാം. നമ്മുടെ 10 മണിക്കൂറിന് ശേഷം നമ്മുടെ മാവ് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി അത് ഓരോ റോളാക്കി പരത്തി എണ്ണയിലിട്ട് മൂപ്പിച്ചെടുക്കണം. നല്ല നൈസായിട്ട് പരത്തി, ഒരുപാട് കനം കുറയ്ക്കണ്ട. ഇച്ചിരി കനം ഇടയ്ക്ക് വേണം. ചപ്പാത്തി പോലെ വേണ്ട. അതിൽ ഇച്ചിരി കൂടെ ചെറുതായിട്ട് ഇതുപോലെ റൗണ്ടി. അപ്പോൾ നമ്മളിത് പരത്തി റെഡി ആയിട്ടുണ്ട്. തിളച്ച എണ്ണയിൽ നല്ലോണം ചൂടായതിന് ശേഷമേ, നല്ലോണം തിളയ്ക്കണം എണ്ണ. എന്നിട്ട് ചൂടായ എണ്ണയിലേട്ട് ഇതിടാൻ പോവുക. പൊന്തി വരുന്നുണ്ട്, പുള്ളി വരുന്നുണ്ട്. എണ്ണ ഇങ്ങനെ ഒഴിക്കണം ഇതിൻ്റെ മുകളിലോട്ട്. നല്ലോണം മൂത്തിത് ബ്രൗൺ ആവണം. നല്ലോണം കണ്ടോ, പൊന്തി വരുന്നുണ്ടോ? എണ്ണ നല്ലോണം ഒഴിച്ചപ്പോൾ ഇനി തിരിച്ചിടാൻ പോവാ. കണ്ടോ, നമ്മുടെ ചൂടെണ്ണ ഇതിട്ടെങ്കിലേ നല്ലോണം പൊള്ളത്തുള്ളൂ. തീ കുറച്ചിട്ടാൽ പറ്റത്തില്ല. എണ്ണ ചെറുതായിട്ട് ഇതിൻ്റെ മണ്ടയിലോട്ട് ഒഴിച്ചു കൊടുക്കണം, എന്നെങ്കിലേ അത് നല്ലോണം പൊന്തി വരും. അടുത്തേം കൊടുക്കുക. പരത്തി കഴിഞ്ഞാൽ ഇത് എളുപ്പം ഉണ്ടാക്കാൻ. എണ്ണ തിളയ്ക്കുന്ന താമസമേ ഉള്ളൂ. ഇങ്ങനെ എണ്ണ കൂടെ അതിൻ്റെ മേലെ ഇങ്ങനെ ഒഴിച്ചുകൊണ്ടിരിക്കണം, എന്നെങ്കിലും അത് പൊങ്ങി എടുക്കും. ഇത് എളുപ്പമാണ്. തിരിച്ച് മറിച്ച് വിട്ടിങ്ങെടുത്താൽ മതി.
എണ്ണ ഒഴിക്കുന്നതനുസരിച്ച് ഇത് പൊന്തി വരും കണ്ടോ. ഇനി നമ്മൾ ഓപ്പണം തിരിച്ചിടുക. എണ്ണയൊന്നും ആരുടെ കയ്യിലൊന്നും വീഴാതെ ശ്രദ്ധിച്ചെടുക്കണം. അപ്പം നമ്മുടെ ബൺസ് റെഡി ആയിട്ടുണ്ട്. നല്ല സ്മൂത്താണ്. നല്ല മുറിച്ച് നോക്കുമ്പോൾ കണ്ടോ, നാക്കം കണ്ടോ, നാക്കം ഇങ്ങനെ ഇരിക്കും. അപ്പോൾ നമ്മുടെ ബൺസ് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ചെയ്ത് നോക്കണം. കുട്ടികൾക്കത് സ്കൂളിൽ ടിഫിന് കൊടുത്ത് വിടണം. ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണം, സപ്പോർട്ടും ചെയ്യണം കേട്ടോ. ഓക്കേ.